ഹായ് ഓൾ, വെൽക്കം ടു DV ക്രിയേറ്റീവ്സ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വ്ളോഗായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചൂടാണ്. ഓവൻ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റായിട്ട് വേണ്ട സാധനം ചിക്കനാണ്. അത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ട്. അപ്പോൾ ഇത് ചിക്കൻ ചൂടാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് നാരങ്ങ നീരാണ്. അത് കുരുയില്ലാതെ ഞങ്ങൾ എടുത്തിട്ടുള്ളതാണ്. പിന്നെ കുരുമുളക് പൊടിച്ചത്, ഇഞ്ചി പേസ്റ്റ് ആക്കിയത്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പുമാണ് എടുത്തിട്ടുള്ളത്. Just put up. നമ്മൾ ചിക്കൻ മസാല പുരട്ടിയാണ്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഓവനിൽ വെച്ച് ചൂടാണ് വേണ്ടത്. അപ്പോൾ ഓവണ് ഞങ്ങൾ പ്രീ ഹീറ്റ് ചെയ്യാണ്. പിന്നെ അപ്പർ ടെമ്പറേച്ചറും ലോവർ ടെമ്പറേച്ചറും 230-ലാക്കുക. പിന്നെ അതിലുള്ള ഫംഗ്ഷൻ എന്ന ഓപ്ഷനിൽ 3 എടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് ആയിട്ട് ചിക്കൻ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കന് ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവാൻ വേണ്ടിയാണ്ട് 25 മിനിറ്റ് ആക്കി വെക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.